നമസ്കാരം. നിലയേറെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാ സി സി ടി വി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണസമൃദ്ധി തിരികെ പിടിച്ച് മലയാളി ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. മഹാമാരിക്ക് നടുവിലെ രണ്ടാമത്തെ പൊന്നോണമാണ് കേരളം ആഘോഷിക്കുന്നത്. ഓണസമൃദ്ധി തിരികെ പിടിച്ച് മലയാളി ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. എതിരേൽപ്പും പൂവിളിയുമായി തന്നെ മലയാളമുറ്റത്ത് തുമ്പപ്പൂവും ഓണത്തപ്പന്മാരും ഒരുങ്ങിയിരുന്നു. തെളിഞ്ഞ ആകാശത്തെ സാക്ഷിയാക്കി വെളുപ്പാൻ കാലത്തെ കുളിരിനെ പുണർന്ന് മലയാളി തൃക്കാക്കരയപ്പനെ പൂജിച്ചാണ് ഓണത്തിന്റെ അനുഷ്ഠാനം പതിവ് പോലെ നടത്തിയത്. മുതിർന്നവർക്കൊപ്പം കുട്ടികളടങ്ങുന്ന പുതുതലമുറ ഐതിഹ്യകഥയിലെ തമ്പുരാൻ മാവേലിമന്നനെ എതിരേറ്റ് വീടുകൾക്കകത്തേക്ക് ആനയിച്ചു. കൊറോണയുടെ വ്യാപനത്തിനിടയിലും കരുതലോണമാണെന്ന് മലയാളി തിരിച്ചറിയുകയാണ്. ഓണക്കോടികൾ മുതിർന്നവരിൽ നിന്നും വാങ്ങിക്കഴിയുന്നതോടെ എല്ലാവരും ഓണസദ്യയുടെ തയ്യാറെടുപ്പ് തുടങ്ങി. ഇന്നലെ അരിഞ്ഞുവെച്ച പച്ചക്കറികളെല്ലാം അടുക്കളയിലേക്ക് എത്തിയതോടെ ഓണവിഭവങ്ങൾ ഓരോന്നായി തയ്യാറായി. വീടിനകം വൃത്തിയാക്കി ഇലമുറിച്ച് പായവിരിച്ച് ഓണമുണ്ട്. മലയാളി ദേശീയോത്സവം ആഘോഷമാക്കി. സാമൂഹ്യമായ ഓണാഘോഷങ്ങൾക്ക് പരിമിതിയുണ്ടെങ്കിലും വീട്ടിനകത്തെ ഓണം ഇത്തവണ ഗംഭീരമാക്കാൻ എല്ലാ കുടുംബങ്ങളും പരമാവധി പരിശ്രമിക്കുന്ന കാഴ്ചയാണ് എങ്ങുമുള്ളത്. അതിജീവനത്തിനിടയിലും ഉത്സാഹം എല്ലായിടത്തും ദൃശ്യമാണ്. നിയന്ത്രണങ്ങൾ കുറഞ്ഞത് വിപണികളെയും നന്നായി സ്വാധീനിച്ചുവെന്നത് ശുഭസൂചനയാണ്. പൊതുസ്ഥലങ്ങളിലെ ആഘോഷങ്ങളില്ലാത്ത ഓണമാണ് ഇത്തവണയുമെങ്കിലും വീട്ടകങ്ങളിൽ ആഘോഷത്തിന് കുറവില്ല. കോവിഡ് സൃഷ്ടിച്ച തൊഴിലില്ലായ്മയും വരുമാന നഷ്ടവും അതിരൂക്ഷമാണെങ്കിലും കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴമൊഴിയുടെ നേർചിത്രമാണ് ഇന്നലെ സംസ്ഥാനത്തുടനീളം കണ്ടത്. അപ്രതീക്ഷിതമായി ലോകത്തെ വരിഞ്ഞുമുറുക്കിയ കോവിഡ് മഹാമാരിയുടെ ആശങ്കയിൽ ഇത്തവണ ഓണാഘോഷങ്ങൾ അത്രയും പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. കാണം വിറ്റും ഓണമുണ്ണാൻ മനസ്സൊരുക്കുന്ന മലയാളിക്ക് ഇക്കുറി പക്ഷേ ആഘോഷങ്ങളെല്ലാം കുറവാണ്. അകലമില്ലാതിരുന്ന ഒരു സാമൂഹിക സങ്കല്പത്തെ അകലം പാലിച്ചുകൊണ്ട് ആഘോഷമാക്കുക എന്നത് മഹാമാരിക്കാലത്തെ നീതിയാണ്. അതിനാൽ വർഷത്തിലൊരിക്കൽ സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും ഓർമ്മകളുമായി എത്തുന്ന ഓണനാളുകളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ് മലയാളി. ന്യൂസ് ഡെസ്ക്, സിസിടിവി. പട്ടാമ്പിയിൽ ജെ സി ഐയുടെ ആഭിമുഖ്യത്തിൽ കലാകാരന്മാർക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. ജെ സി ഐ ചാപ്റ്റർ പ്രസിഡന്റ് നജാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പട്ടാമ്പി ചാപ്റ്ററിന്റെ നേതൃത്വത്തിലാണ് കലാകാരന്മാർക്ക് ഓണക്കിറ്റുകൾ നൽകിയത്. സംഘകലാവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കലാകാരന്മാർക്ക് ജെ സി മുഖാന്തരം ഓണക്കിറ്റുകൾ ലഭ്യമാക്കിയത്. കലാകാരന്മാർക്ക് ഒരു കൈത്താങ് എന്ന പദ്ധതിയിലൂടെയായിരുന്നു കിറ്റ് വിതരണം. ജെ സി ഐ ചാപ്റ്റർ പ്രസിഡന്റ് വി നജാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജെ സി ഐ പട്ടാമ്പി പല രീതിയിലുള്ള ചാരിറ്റി അതേമാതിരി ട്രെയിനിങ്സ് എല്ലാം നടത്തുന്ന ഒരു സംഘടനയാണ്. നമ്മളിപ്പോൾ ഇന്ന് ഓണത്തിനോടനുബന്ധപ്പെട്ടിട്ട് സംഘകലാ സമിതിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറിയുടെ കിറ്റുകളാണ് നമ്മളിവിടെ ഒരു ഡൊണേഷൻ മാതിരി ചെയ്യുന്നത്. സെക്രട്ടറി അനൂപ് ആമയൂർ, ട്രഷറർ റസാഖ് ചോലയിൽ, കെ മനോജ്, സംഘകലാവേദി പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ കണ്ണം വിശ്വമിത്ര, ജോയിന്റ് സെക്രട്ടറി ശ്രീവത്സൻ, കൃഷ്ണദാസ്, പ്രവീൺ മുതുതല, ദിലീപ് കൊപ്പം തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു കൊറോണ എന്ന മഹാമാരി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത് കല ഉപജീവന മാർഗമാക്കിയ കലാകാരന്മാരെയാണ്. ഈ ഒരു അവസരത്തിൽ ഈ കലാകാരന്മാരെ ഇത്രയും ഈ ഓണ സമയത്ത് ഒരു താങ്ങായി രക്ഷിക്കാനെത്തിയത് ജെ സി ഐ ജൂനിയർ ചേംബർ ഓഫ് ഇന്റർനാഷണൽ ാണ് അവർക്ക് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്ത് ഞങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ കൂറ്റനാടിന്റെയും കൂട്ടുപാതയുടെയും ഇടയിൽ കട്ടിൽമാടത്ത് റോഡപകടങ്ങൾ പതിവാകുന്നു. കട്ടിൽമാടം ചരിത്ര സ്മാരകത്തിന്റെ എതിർദിശയിൽ നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് 3 ദിവസങ്ങൾക്ക് മുമ്പ് കാർ അപകടം നടന്നിരുന്നു. ഇനിയൊരു ഇടവേള. സിസിടിവിയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സിസിടിവിയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് 4 മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സപ്പ് നമ്പർ 89 43 35 14 00, മെയിൽ ഐ ഡി cctvnews@gmail.com. ആശംസകൾ മെയിൽ അയക്കുന്നവരും വാട്സ്ആപ്പ് ചെയ്യുന്നവരും നിർബന്ധമായും ഓഫീസിൽ വിളിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 89 43 35 14 00, 89 43 35 14 26 നമ്പറുകൾ ഒരിക്കൽ കൂടി 89 43 35 14 00,
89 43 35 14 24. CCTV നിങ്ങളുടെ സ്വന്തം പ്രാദേശിക ചാനൽ. വാർത്തകൾ തുടരുന്നു. പട്ടാമ്പിയിൽ തണൽ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മൂസിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ആശരണർക്കും രോഗികൾക്കും പ്രയാസമനുഭവിക്കുന്നവർക്കും സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓങ്ങല്ലൂർ മഞ്ഞളങ്ങളിൽ തണൽ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രോഗികൾക്കാവശ്യമായ വീൽചെയർ, വാക്കർ, മെഡിക്കൽ ബെഡ്, വാട്ടർ ബെഡ് തുടങ്ങി ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ തണൽ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകർ ആവശ്യക്കാർക്ക് ലഭ്യമാക്കും. മുഹമ്മദ് മോഹസിൻ MLA സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മഞ്ഞളങ്ങൽ പ്രദേശത്ത് തണൽ ചാരിറ്റബിൾ സൊസൈറ്റി യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഏറ്റവും പാവപ്പെട്ട കിടപ്പിലായിട്ടുള്ള രോഗികൾക്ക് അവരുടെ വീട്ടിലെത്തി സാന്ത്വനം സഹായം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടതാണ് കിടപ്പിലായ രോഗികൾക്കുള്ള ബെഡാണെങ്കിലും വീൽ ചെയർ ആണെങ്കിലും മറ്റു മെഡിക്കൽ ഉപകരണങ്ങളാണെങ്കിലും ഇതിന് പുറമെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ പ്രദേശത്ത് ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ മരണാനന്തരമായിട്ടുള്ള ചടങ്ങുകൾ നടത്താൻ ആ വീടുകളിൽ ചിലപ്പോൾ അടിയന്തരമായ സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സംവിധാനം ഉണ്ടാവില്ല. എന്നാൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അടിയന്തരമായി അവിടെ ചെയ്തു കൊടുക്കുക എന്ന കടമ. ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ചടങ്ങിൽ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. CPM DYFI നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. മുടവന്നൂർ പിറപ്പ് റോഡിൽ തള്ളിയ മാലിന്യം നീക്കം ചെയ്യാതെ അധികൃതർ. ഒരു ലോഡ് പ്ലാസ്റ്റിക് മാലിന്യമാണ് പാതയരികിൽ കഴിഞ്ഞ ആഴ്ച തള്ളിയത്. തൃത്താലയിൽ നിന്ന് മുടവന്നൂർ ഗ്രാമത്തിലൂടെ പട്ടാമ്പി പാതയുമായി ബന്ധിപ്പിക്കുന്ന പാതയിൽ ബദാം ചോടിനോട് ചേർന്ന വിജനമായ ഭാഗത്ത് വർഷങ്ങളായി മാലിന്യം തള്ളുന്നത് പതിവാണ്. സമീപത്തെ ഉപയോഗയോഗ്യമായ കുളത്തിന്റെ സമീപത്തായാണ് പ്ലാസ്റ്റിക് മാലിന്യം തള്ളിയിരിക്കുന്നത്. റോഡിലെ ആളൊഴിഞ്ഞ ഭാഗമായതിനാൽ മുൻപും ഈ ഭാഗത്ത് വ്യാപകമായി മാലിന്യം തള്ളിയിട്ടുണ്ടായിരുന്നു. നിലവിൽ രൂക്ഷമായ തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഇവിടെ മാലിന്യം പരന്നുകിടക്കുന്നത്. കൂടാതെ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മെഡിക്കൽ മാലിന്യവും ഇവിടെ തള്ളിയിട്ടുണ്ട്. മദ്യപിക്കാനെത്തുന്നവർ കളയുന്ന മദ്യക്കുപ്പികളും പൊട്ടിയ കുപ്പിച്ചില്ലുകളും കാൽനടയാത്ര ദുർഘടമാകുന്ന തരത്തിൽ പാതയരികിൽ പരന്നുകിടക്കുകയാണ്. കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ജനവാസ മേഖലയിൽ നിന്ന് മാലിന്യം നീക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെട്ടു. മാലിന്യം തള്ളൽ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് അധികൃതർക്കും പോലീസിലും പരാതി നൽകിയതായി പരിസ്ഥിതി പ്രവർത്തകൻ ഹുസൈൻ തട്ടത്താഴത്ത് പറഞ്ഞു. CCTV ന്യൂസ്, തൃത്താല. പ്രശസ്ത നടി ചിത്ര ചെന്നൈയിൽ അന്തരിച്ചു. 56 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. വിവിധ ഭാഷകളിലായി 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1965 ഫെബ്രുവരി 25 കൊച്ചിയിൽ രാജഗോപാലിന്റെയും ദേവകിയുടെയും മകളായി ജനിച്ചു. ദിവ്യ എന്ന ഒരു അനുജത്തിയുണ്ട്. അച്ഛൻ മൈലാപൂരിൽ റെയിൽവേയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിരുന്നതിനാൽ പിന്നീട് ICF സ്കൂളിലാണ് പഠിച്ചത്. 1990 വിജയരാഘവനെ വിവാഹം ചെയ്തു. 1990 വിജയരാഘവനെ വിവാഹം ചെയ്തു. ശ്രുതി മകളാണ്. അമ്മ ചെറുപ്പത്തിലെ മരിച്ചു. തമിഴിൽ രാജപറവയാണ് ആദ്യ സിനിമ. ആട്ടക്കലാശത്തിലൂടെ മലയാളത്തിലെത്തി. അമരം, ഒരു വടക്കൻ വീരഗാഥ, പഞ്ചാഗ്നി, അദ്വൈതം, ദേവാസുരം, ഏകലവ്യൻ, മിസ്റ്റർ ബട്ട്ലർ, മഴവില്ലെ, ആറാം തമ്പുരാൻ, അസ്ഥികൾ പൂക്കുന്നു, ദേവാസുരം തുടങ്ങിയവയാണ് മലയാളത്തിലെ പ്രധാന സിനിമകൾ. 2001 പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം സൂത്രധാരനാണ് ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. ഇതോടെ നിളയോര വിശേഷങ്ങൾ സമാപിക്കുന്നു. നമസ്കാരം.